ഇപ്പം പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ നമ്മൾ സെക്കൻഡ് ലാസ്റ്റ് പാഠത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് തീർക്കേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾക്കറിയാം എക്സാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിശദീകരണം ഇല്ലാതെ പാഠത്തിലേക്ക് കിടക്കുകയാണ്. നോയ്സ്, ശബ്ദം, ഒച്ചപ്പാട് എന്നൊക്കെ പറയും. ശബ്ദം, ഹൗ ഇറ്റ് എഫക്ട്സ് അവർ ലൈഫ്സ്, അല്ലേ? നമ്മുടെ ജീവിതങ്ങളിൽ എത്രത്തോളം അത് സ്വാധീനിക്കുന്നുണ്ട് എന്നതാണ് ഈ പാഠത്തെക്കുറിച്ചിട്ട് നമ്മൾ പറയുന്നത്. ഈ ബ്രീഫ് നോട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വ്യത്യസ്ത ശബ്ദങ്ങൾ കേട്ടുകൊണ്ട് ജീവിക്കുന്നവരാണ്. പിന്നെ പലരും വില്ലേജിൽ ജീവിക്കുന്നവരും സിറ്റിയിൽ ജീവിക്കുന്നവരൊക്കെ എണീക്കുമ്പോൾ പല ശബ്ദങ്ങൾ കേട്ടുകൊണ്ടാണ് ഉണരുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞു. ചിലർക്ക് ആ ശബ്ദങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല, ചിലർക്ക് ഇഷ്ടപ്പെടുന്നു, അങ്ങനെയൊക്കെ പറയണം. അപ്പം എത്രത്തോളം നമ്മൾ എന്താ പറയുക ശബ്ദത്തെ സ്വാധീനിക്കുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ ഈ പാഠത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് വേഗം പാഠത്തിലേക്ക് പ്രവേശിക്കാം. വാട്ട് ഈസ് നോയ്സ്? എന്താണ് ഈ ശബ്ദം? നോയ്സ്, സൗണ്ട് ഉണ്ട്, നോയ്സ് ഉണ്ട്, അല്ലേ? നോയ്സ്, വോയിസ് ഉണ്ട്, പലതും വ്യത്യസ്തം. പക്ഷേ നോയ്സ് എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ ശബ്ദത്തിൻ്റെ അറ്റ്മോസ്റ്റാണ്, അല്ലേ? അത് ഒന്നുകൂടെ അങ്ങോട്ട് കയറുന്നതാണ്. അതായത് നോയ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? എനി അൺപ്ലസൻറ്റ് സൗണ്ട് ഈസ് നോയ്സ് കേട്ടോ. ഏതൊരു അരോചകമായ ശബ്ദത്തിനെയും നമ്മൾ നോയ്സ് എന്ന് വിളിക്കാം, അല്ലേ? ഇറ്റ് ഈസ് സംതിങ് വി ഡോണ്ട് ലൈക്ക്. ഇനി ചില ശബ്ദം കൂടിയത് വിചാരിച്ചിട്ട് എല്ലാം നമുക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കുമല്ലോ. എന്നാലോ ഇറ്റ് ഈസ് സംതിങ് വി ഡോണ്ട് ലൈക്ക്. നമ്മൾ ഇഷ്ടപ്പെടാത്ത ചിലതുമുണ്ട്. ഇറ്റ് ഈസ് സംതിങ് ദാറ്റ് മേക്സ് അസ് കവർ അവർ ഇയേഴ്സ്. ചിലതോ നമ്മളെ കാതിനെ അങ്ങോട്ട് മൊത്തത്തിനങ്ങോട്ട് മൂടുന്ന, കവർ ചെയ്യുന്ന രീതിയിലുണ്ടാക്കുന്ന ശബ്ദങ്ങളുണ്ട്, നോയ്സുകളുണ്ട്. ഇത് നോക്കതാ, ദ വൈൽ ഓഫ് എ ഫയർ എൻജിൻ, അല്ലേ? ഫയർ എൻജിൻ, അതായത് എൻജിൻ്റെ ശബ്ദം, ഒരു ഉയർന്ന ശബ്ദം. എ ക്ലാപ്പ് ഓഫ് തണ്ടർ, ഇടിയുടെ നാദം, ഇടിയുടെ ശബ്ദം. ക്ലാപ്പ്, മുട്ട്, ഇടിയുടെ മുട്ട്. ദ സ്ക്രീച്ച് ഓഫ് എ കാർസ് ടയർസ് വെൻ ദി ബ്രേക്സ് ആർ പുട്ട് ഓൺ സഡൻലി. ഇപ്പോൾ ദ സ്ക്രീച്ച് ഓഫ് എ കാർസ് ടയർസ്, കാറിൻ്റെ കറ എന്നുള്ളൊരു ശബ്ദം. എപ്പോൾ വെൻ ദി ബ്രേക്സ് ആർ പുട്ട് ഓൺ സഡൻലി, ബ്രേക്ക് പെട്ടെന്ന് പിടിക്കുമ്പോൾ. പുട്ടോൺ എന്ന് പറഞ്ഞാൽ ഇടുക എന്നുള്ള അർത്ഥമുണ്ട്, ധരിക്കുക, പല അർത്ഥമുണ്ട്. ഇവിടെ എന്താണ്? പെട്ടെന്ന് ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു കറ എന്നുള്ള ശബ്ദം. അതൊക്കെ ഓരോ ശബ്ദങ്ങളാണ്. പലതിനും അൺപ്ലസൻ്റ് ഉണ്ട്, ചിലത് പ്ലസൻ്റ് ആയിട്ടുള്ളതുണ്ട്. നമ്മൾ നോക്കാം എങ്ങനെയാണ് ശബ്ദത്തിൻ്റെ ഓരോ അടിസ്ഥാനം എങ്ങനെ വരാണ്. ഹൗ മച്ച് സൗണ്ട് ഈസ് ടു മച്ച്? എത്രത്തോളം സൗണ്ടുകൾ നമുക്ക് വളരെയധികമായി മാറും, അല്ലേ? ഹൗ മച്ച്, എത്രത്തോളമാണ് സൗണ്ട് ഈസ് ടു മച്ച്? സൗണ്ട് എന്നുള്ളത് ടു മച്ച്, വളരെയായി തീരുന്നത്. അറ്റ് വാട്ട് ലെവൽ ഡസ് സൗണ്ട് ബിക്കം നോയ്സ്? ഏതു ലെവലിലാകുമ്പോഴാണ് സൗണ്ട് ബിക്കം നോയ്സ്? ഒരു സൗണ്ട് നോയ്സ് ആയി തീരുന്നത്. അറ്റ് വാട്ട് ലെവൽ, ഏത് ലെവലിലാണ് ഡസ് സൗണ്ട് ബിക്കം, സൗണ്ട് ആയിത്തീരുന്നത് നോയ്സ് ആയിത്തീരുന്നത്? വെൽ, അതെ, ടുഡേ സൗണ്ട് ക്യാൻ ബി മെഷേർഡ് സയൻറ്റിഫിക്കലി. അതെ, ഇന്ന് ഇക്കാലത്ത് സൗണ്ടുകളെല്ലാം ക്യാൻ ബി മെഷേർഡ്, അതിനളക്കപ്പെടുന്നു. എങ്ങനെ? സയൻറ്റിഫിക്കലി, വളരെ ശാസ്ത്രീയപരമായിട്ട് തന്നെ. ദ ലെവൽ ഓഫ് സൗണ്ട് ഈസ് മെഷേർഡ് ഇൻ ഡെസിബിൾസ്, അല്ലേ? സൗണ്ടിൻ്റെ ലെവലുകളൊക്കെ നമ്മൾ മെഷേർഡ് ചെയ്യുക, അതായത് അളക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഇൻ ഡെസിബിൾസ്. ഡെസിബിൾ എന്ന് പറയുന്ന ഒരു തരം സൗണ്ടിനെ അളക്കാവുന്ന ഒരു വസ്തുവാണ്, അല്ലേ? സൗണ്ടിനെ മാത്രം അളക്കാവുന്ന ഒരു രീതിയാണ് നമ്മൾ ഡെസിബൽ എന്ന് പറയുക. എ ഡെസിബൽ മീറ്റർ ഈസ് യൂസ്ഡ്. ഈ ഡെസിബൽ മീറ്റർ നമ്മൾ ഉപയോഗിക്കപ്പെടുന്നു എന്തിന്? ടു രജിസ്റ്റർ സൗണ്ട്, സൗണ്ടുകളെ രജിസ്റ്റർ ചെയ്യുക, അതായത് സൗണ്ടുകളെ അളക്കാൻ, സൗണ്ടുകളെ കണക്കാക്കാൻ, അങ്ങനെയാണ് പറയാം. 0 ഡെസിബൽ, ഒരു 0 ഡെസിബൽ എന്ന് പറഞ്ഞാൽ ഈസ് ഈക്വൽ, അത് ഈക്വൽ, സമമായി വരുന്നു ടു ദി ഫൈൻഡസ്റ്റ് സൗണ്ട്, ഏറ്റവും ലോലമായ, ഏറ്റവും എന്താ പറയുക, ദുർബലമായ സൗണ്ടായിട്ട്. ഹേർഡ് ബൈ ദി ഹ്യൂമൻ ഇയർ, മനുഷ്യൻ്റെ ചെവിയാൽ കേൾക്കപ്പെടുന്ന ഏറ്റവും ഫൈൻഡസ്റ്റ്, ദുർബലമായ, അതായത് അത്ര നമുക്ക് ഇടങ്ങാറാക്കാത്ത രീതിയിലുള്ള ദുർബലമായിട്ടാണ് നമ്മളെന്ത് 0 ഡെസിബൽ എന്ന് പറഞ്ഞാൽ നമ്മളെന്താണ്? മനുഷ്യന്മാരെ ചെവിക്ക് കേൾക്കാൻ പറ്റുന്ന രീതിയിൽ തുല്യമാണെന്നാണ് പറയുന്നത്. ഓക്കെ, എ ഡെസിബൽ മീറ്റർ ഇൻ എ ക്വയറ്റ് ബെഡ്റൂം, അല്ലേ? എ ഡെസിബൽ മീറ്റർ ഇൻ എ ക്വയറ്റ് ബെഡ്റൂം, അതായത് ഒരു ശാന്തമായ ബെഡ്റൂമിലുള്ള ഡെസിബൽ മീറ്റർ എത്രയാണ്? അത് മേ രജിസ്റ്റർ, അത് അളക്കാം, അതായത് അത് രജിസ്റ്റർ ചെയ്തേക്കാം അറൗണ്ട് 35 ഡെസിബൽസ്. അപ്പം ഒരു 35, ഏകദേശം ഒരു 35 ഡെസിബലിൻ്റെ അളവിലായിട്ട് അതിനെന്താക്കിയേക്കാം? രജിസ്റ്റർ ചെയ്തേക്കാം. അതായത് അതും എങ്ങനെ? ക്വയറ്റ് ബെഡ്റൂം, ശാന്തമായി കിടക്കുന്ന ഒരു ബെഡ്റൂമിൻ്റെ അവസ്ഥ പറഞ്ഞത്. അവിടുന്ന് ചെറുതായി ശാന്തമായ, അവിടുന്ന് നമ്മൾ കേൾക്കുന്ന ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ ഉണ്ടാവല്ലോ, അതുപോലും 35 ഡെസിബലാണെന്നാണ് പറയുന്നത്. എന്നാലോ ഇൻ എ ക്ലാസ് റൂം ഡ്യൂറിങ് എ ക്വയറ്റ് പീരീഡ്, അല്ലേ? ശാന്തമായ സമയത്തുള്ള ഒരു ക്ലാസ് റൂമിൽ ഇറ്റ് മേ രജിസ്റ്റർ, അത് അളക്കാം, അത് അളന്നേക്കാം, അല്ലെങ്കിൽ അതിനെ രജിസ്റ്റർ ചെയ്തേക്കാം അറൗണ്ട് 50 ഡെസിബൽസ്. കുട്ടികളൊക്കെ ഇല്ലതല്ലേ, അപ്പോൾ അതിനെ 50 ഡെസിബലായിട്ട് അതിനെ രജിസ്റ്റർ ചെയ്തേക്കാം. ദിസ് ലെവൽ ഈസ് കംഫർട്ടബിൾ ഓൺ ദി ഇയേഴ്സ്, അല്ലേ? ഇതൊക്കെ എന്താണ്? നമ്മളെ ചെവികൾക്ക് വളരെ സുഖകരമാണ്. ഇറ്റ്സ് സെഡ്
പറയപ്പെടുന്നു ദാറ്റ് എന്തെന്നാൽ മോസ്റ്റ് പീപ്പിൾ സ്പീക്ക് ഇൻ എ റേഞ്ച്, ധാരാളം അധിക ജനങ്ങളും സംസാരിക്കുന്നത് ഇൻ എ റേഞ്ച്, ഈ ഒരു റേഞ്ചിലാണ് ബിറ്റ്വീൻ 45 ആൻഡ് 75 ഡെസിബിൾസ്, 45 ആൻഡ് 75 ആ ഡെസിബലിൻ്റെ ഇടയിലായിട്ട് ആ റേഞ്ചിലാണ് മനുഷ്യന്മാർ അധിക ജനങ്ങൾ സംസാരിക്കുന്നത്. അല്ലെ, സംസാരം എന്ന് പറഞ്ഞാൽ പല രീതിയിലുണ്ട്, ചിലർ ഒച്ചപ്പാട്, ചിലർ നല്ല സാധാരണ രീതിയിലാണ്. അതൊക്കെ നമുക്ക് 75 45 അതൊന്നും നമുക്ക് എന്താ പറയുക, ഒരു ഡാമേജിന് കാരണമാകുന്നില്ല. നോയ്സ് ഡാമേജ് ഇയേഴ്സ് അറ്റ് 85 ഡെസിബിൾസ്, അല്ലേ, 85 ഡെസിബിളിലാകുമ്പോൾ നോയ്സ് എന്താക്കും, നമ്മളെ ചെവികളെ അപകടപ്പെടുത്തുന്നു, അത് നാശമാക്കുന്നു. ഹിയറിംഗ് ലോസ് ക്യാൻ ബിഗിൻ, ഹിയറിംഗ് ലോസ് അതായത് ശബ്ദം കുറയൽ ക്യാൻ ബിഗിൻ, അത് ആരംഭിക്കുന്നു വെൻ ദി നോയ്സ് ലെവൽ ഗോസ്, ഈ ശബ്ദത്തിൻ്റെ ലെവൽ, അതിൻ്റെ ആ ലെവൽ ഗോസ് പോകുമ്പോൾ എങ്ങോട്ടേക്ക്, എത്ര, അബൌട്ട് 100 ഡെസിബിൾസ്, 100 ഡെസിബിളിനും അപ്പുറം പോകുമ്പോൾ അതെന്താവും, നമ്മളെ ഹിയറിംഗ് ലോസ് അതായത് കേൾവിയുടെ ശക്തി അത് കുറയ്ക്കാൻ ആരംഭിക്കുന്നു എന്ന് പറയുന്നു. എന്നാലോ ആൻഡ് ആക്ച്വൽ പെയിൻ ഈസ് ഫെൽറ്റ്, യഥാർത്ഥ വേദന തോന്നിത്തുടങ്ങുന്നത് അറ്റ് 140 ഡെസിബിൾസ്, 140 ഡെസിബിൾസിലേക്കാവുമ്പോഴാണ്. സം പീപ്പിൾ, ചില ജനങ്ങൾ പറയുന്നു, ഹൗവർ എങ്ങനെയായാലും മേ എക്സ്പീരിയൻസ് പെയിൻ, ഒരു പെയിൻ അനുഭവപ്പെട്ടേക്കാം അറ്റ് എ ലോവർ ലെവൽ, ഏറ്റവും താഴ്ന്ന ലെവലിലാണെങ്കിൽ പോലും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അത്രക്കും ലെവലിലാണെങ്കിൽ തന്നെ നമ്മളെ ശബ്ദം കുറച്ച് കൂടിയാൽ തന്നെ എന്താവും, വളരെ വേദന ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ഭാഗം നോക്കാം. നോയ്സ് പൊല്യൂട്ട്സ് അവർ എൻവിറോൺമെൻറ്റ്, അല്ലേ, നമ്മുടെ പ്രകൃതിയെ തന്നെ ഈ നോയ്സ്, ഈ ഒച്ചപ്പാടുകൾ എന്താക്കുന്നു, മലിനപ്പെടുത്തുന്നു. ജസ്റ്റ് ആസ് മച്ച് ആസ് സ്മോക്ക്, അല്ലേ, ഏതുപോലെ പുക പോലെ, ഫൗൾ വാട്ടർ, ചീഞ്ഞ വെള്ളം പോലെ, ഡേർട്ടി എയർ, മലിനമായ അന്തരീക്ഷം പോലെ, ആൻഡ് ലിറ്റർ, ചപ്പുചവറുകൾ പോലെ തന്നെ ഈ നോയ്സും നമ്മളെന്താക്കുന്നു, നമ്മളെ പ്രകൃതിയെ മലിനപ്പെടുത്തുന്നു. ഇറ്റ് ക്യാൻ കോസ് ഇൽനെസ് ആൻഡ് ഡീഫ്നെസ്, അതെന്തിന് കാരണമായി മാറുന്നു, ഇൽനെസ് വേദനക്കും, ആൻഡ് ഡീഫ്നെസ് ബധിരതക്കും, അതായത് ചെവി കേൾക്കാതാവാത്തൊരവസ്ഥയിലേക്കും. ദ ഹ്യൂമൻ ബോഡി നെവർ ഗെറ്റ് യൂസ്ഡ് ടു നോയ്സ്, അല്ലേ, മനുഷ്യ ശരീരം ഒരിക്കലും ഉപയോഗിക്കുന്നില്ല ടു നോയ്സ്, ഒരു ശബ്ദത്തിലേക്ക്, അതായത് ഒരു ശബ്ദത്തിലേക്ക് ഒത്തുപോകുന്നൊരു സാധനമല്ല നമ്മളെ മനുഷ്യ ബോഡി. അതായത് ഇറ്റ് കണ്ടിന്യൂസ് ടു റിയാക്ട്, ഈ മനുഷ്യൻ്റെ ബോഡി ഉണ്ടല്ലോ അത് കണ്ടിന്യൂസ് ടു റിയാക്ട്, അതിങ്ങനെ പ്രതികരിക്കൽ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈവൻ ദോ എ പേഴ്സൺ തിങ്സ്, അല്ലേ, മനുഷ്യൻ ചിന്തിക്കുന്നത് പോലും, ഒരു മനുഷ്യൻ ചിന്തിക്കുന്നത് പോലും, ആ ചിന്തിക്കുമ്പോൾ എന്തേ സൗണ്ട് ഉണ്ടോ, ഇല്ല, ആ സൗണ്ട് അതിനെപ്പോലും മനുഷ്യൻ്റെ ശരീരം വളരെയധികം കണ്ടിന്യൂസ് ആയിട്ട് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ ബോഡിയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഹി ഓർ ഷീ, അങ്ങനെ മനുഷ്യന്മാർ, അവനാവട്ടെ അല്ലെങ്കിൽ അവളാവട്ടെ, ഹാസ് ബിക്കം യൂസ്ഡ്, അവരൊക്കെ എന്താകുന്നു, ഉപയോഗിക്കലായിത്തീരുന്നുണ്ട് ടു ഓൾ ദി സറൗണ്ടിങ് നോയ്സസ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് അവരുടെ ചുറ്റുപാടുള്ള ഓരോ നോയ്സുകളും അവനാവട്ടെ അവളാവട്ടെ അവരിങ്ങനെ ഉപയോഗിച്ചു കൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ ടു ഓൾ ദി സറൗണ്ടിങ് നോയ്സസ്, ചുറ്റുപാടുമുള്ള ഓരോ ശബ്ദങ്ങളിലേക്കും അവരിങ്ങനെ അവരുടെ ശരീരം ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ ആയിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു എക്സാമ്പിളിന്, ഫോർ ഇൻസ്റ്റൻസ് ഒരു എക്സാമ്പിൾ പറയുകയാണ്, നസീർ ഹു ലിവ്ഡ് ഇൻ ആൻ അപ്പാർട്ട്മെൻറ്റ് ഓൺ എ ബിസി സ്ട്രീറ്റ്, ഒരു തിരക്കുള്ള പട്ടണത്തിലെ തിരക്കുള്ള തെരുവിലുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിൽ ജീവിച്ചിരുന്ന നസീർ അവനെന്താ ഓഫൻ ബോസ്ഡ്, പലപ്പോഴായിട്ട് ഇങ്ങനെ പൊങ്ങച്ചം പറയുമായിരുന്നു, ദാറ്റ് ഹീ കുഡ് സ്ലീപ്പ്, അവൻ ഉറങ്ങാൻ സാധിക്കുമായിരുന്നു, എങ്ങനെ, ത്രൂ എനി കൈൻഡ് ഓഫ് നോയ്സ്, ഏത് തരത്തിലുള്ള നോയ്സിൻ്റെ ഇടയിലൂടെയും, അല്ലേ, ഏത് ശബ്ദം വന്നാലും ഞാൻ ഉറങ്ങേണ്ട പോലെ ഉറങ്ങും. ഓക്കെ, നമുക്ക് ശബ്ദം ഒരു വിഷയമല്ലാന്ന്. എന്നിട്ടോ ഹി ക്ലെയിംഡ്, അവൻ വാദിക്കുകയും ചെയ്തു, ഹി ജസ്റ്റ് ഡിഡിൻ ഹിയർ ഇറ്റ്, അവനക്ക് അല്പം പോലും കേൾക്കാൻ കഴിഞ്ഞിരുന്നില്ല, കാരണം ഉറങ്ങിയാൽ എനിക്ക് ശബ്ദം എന്നൊരു വിഷയമല്ല എന്ന് പറയുന്നു. അതെ ശരി, എന്നാലും നസീർ കുഡ് സ്ലീപ്പ് ത്രൂ ദി റോർ ഓഫ് ട്രാഫിക്കിൻ്റെ ശബ്ദത്തിലൂടെയും അവൻ ഉറങ്ങാൻ സാധിച്ചിരുന്നു. ആൻഡ് ദി ബ്ലെയർ ഓഫ് എ ടെലിവിഷൻ സെറ്റ്, അതായത് ടി വിയുടെ ശബ്ദത്തിൽ, ബ്ലെയർ എന്ന് പറഞ്ഞാലും ശബ്ദം, ഒരു ഉയർന്ന ശബ്ദം, ആ ശബ്ദത്തിലും അവനക്ക് ഉറങ്ങാൻ സാധിച്ചിരുന്നു. ഇൻ ദി നെക്സ്റ്റ് അപ്പാർട്ട്മെൻറ്റ്, അവൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്തുള്ള വീട്ടിലെ ടെലിവിഷൻ സെറ്റ് ഒന്ന് കേൾക്കുന്നൊക്കെ എനിക്ക് പറയുന്നു. പക്ഷേ ഹി ഡിഡിൻ നോ, അവൻ അറിഞ്ഞിരുന്നില്ല ദാറ്റ് എന്തെന്നാൽ വൈൽ ഹി സ്ലെപ്റ്റ്, അവൻ ഉറങ്ങുന്ന സമയത്ത് ഹിസ് ബോഡി വാസ് റിയാക്ടിങ്, അവൻ്റെ ബോഡി ഇങ്ങനെ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ടു ദി സ്ട്രെസ് ഓഫ് ദി നോയ്സ്, ശബ്ദത്തിൻ്റെ ആ ബുദ്ധിമുട്ട്. ഓനക്കൊരു കുഴപ്പമില്ല, പക്ഷേ അവൻ്റെ ബോഡിയാണ് അവിടെ എന്താക്കുന്നത്, ബുദ്ധിമുട്ട് സഹിക്കുന്നത്. എ ഡോക്ടർ ഇൻ വെസ്റ്റ് ജർമ്മനിയിലുള്ള ഒരു ഡോക്ടർ പറഞ്ഞു, ആഫ്റ്റർ സ്റ്റഡിങ് ദ എഫക്റ്റ് ഓഫ് നോയ്സ്, ശബ്ദത്തിൻ്റെ ആ പ്രതിഫലനം പഠിച്ചുകൊണ്ടിരിച്ചതിന് ശേഷം, എത്രത്തോളം നമ്മളെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് പഠിച്ചതിന് ശേഷം അദ്ദേഹം അദ്ദേഹം ഒരു തീരുമാനത്തിലെത്തി, അദ്ദേഹം അവസാനിപ്പിച്ച് എങ്ങനെ, ദാറ്റ് സൗണ്ടുകൾ ഹെഡ് ബൈ പേഴ്സൺസ്, ഓരോ വ്യക്തിയാൽ കേൾക്കപ്പെടുന്ന സൗണ്ടുകൾ വെൻ ദേ ആർ അസ്ലീപ്പ്,
അവർ ഉറങ്ങുന്ന സമയത്ത്, അവർ ഉറങ്ങുമ്പോൾ അവർ കേൾക്കുന്ന ശബ്ദങ്ങൾ ക്യാൻ കോസ് ഡേഞ്ചർ, അതൊരു അപകടത്തിന് കാരണമാകുന്നു. ടു ദെയർ ഹാർട്ട്സ് ആൻഡ് ബ്ലഡ് വെസൽസ്, അവരുടെ ഹൃദയത്തിനും ആൻഡ് ബ്ലഡ് വെസൽസ്, രക്തക്കുഴലും അല്ലേ, അതിനൊക്കെ വളരെ ഡേഞ്ചറായിട്ട് മാറുന്നുണ്ടെന്നാണ് ഈ പഠനം വിവരിക്കുന്നത്. മേ ബി ദിസ് വാസ് ദി റീസൺ, മേ ബി ദിസ് വാസ്, ഇതായേക്കാം ദ റീസൺ, ഒരു കാരണം, വൈ നസീർ ഹാഡ് ഹെഡ് ഐക്സ്, എന്തുകൊണ്ട് നസീറിന് സ്ഥിരമായിട്ട് തലവേദന ഉണ്ടായിരുന്നു എന്നുള്ളതിനൊരു കാരണം ഇത് തന്നെ ആയേക്കാം. നോയ്സ് കോസസ് ദ ബ്ലഡ് വെസൽസ്, നോയ്സ് അതായത് ഈ വലിയ ശബ്ദങ്ങളൊക്കെ കോസസ് ദ ബ്ലഡ് വെസലിനൊരു കാരണമാകുന്നു ഇൻ ദ ബ്രെയിനിലുള്ള നമ്മളെ തലച്ചോറിലുള്ള ബ്ലഡ് വെസലിനൊരു കാരണമായി തീരുന്നു. ടു എക്സ്പാൻഡ്, അതിങ്ങനെ വികസിപ്പിക്കാൻ, അങ്ങനെ വികസിപ്പിച്ചാൽ ഇറ്റ് ബ്രിങ്സ് ഓൺ പെയിൻ, അതിങ്ങനെ ഒരു പെയിനിലേക്ക് കൊണ്ടുവരുന്ന പറയുന്നത്. അനദർ ഡോക്ടർ വാസ് റിസർച്ചിങ്, മറ്റൊരു ഡോക്ടർ വാസ് റിസർച്ചിങ്, അദ്ദേഹം ഇങ്ങനെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ദ എഫക്ട്സ് ഓഫ് ലൗഡ് മ്യൂസിക്, ഉയർന്ന ശബ്ദത്തിലുള്ള സംഗീതത്തിൻ്റെ എഫക്റ്റ്, അതിൻ്റെ പ്രതിഫലനം അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എപ്പം ബൈ ടോക്കിംഗ്, സംസാരിക്കുമ്പോൾ, ടു പ്ലെയേഴ്സ് ഇൻ എ റോക്ക് ബാൻഡ് വായിക്കുന്നവർ, അതായത് അത് പാടുന്നവർ, അത് വായിക്കുന്നവരോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ സംസാരിച്ചുകൊണ്ട് അതിനെങ്ങനെ നിരീക്ഷിക്കുകയായിരുന്നു. അപ്പോൾ അത് വൺ ഓഫ് ദം, അവരുടെ അതായത് റോക്ക് ബാൻഡ് പ്ലെയേഴ്സിൽ നിന്ന് ഒരാൾ കോൾഡ് ഔട്ട്, വിളിച്ചു പറഞ്ഞു, സ്പീക്കപ്പ്, ഒന്നുകൂടെ ഉറക്കെ പറയൂ ഡോക്ടർ, വി ക്യാൻ ഹിയർ യു, നമുക്ക് നിങ്ങളെ കേൾക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഡോക്ടർ കണ്ടുപിടിച്ചു ദാറ്റ് ഓൾ ദ പ്ലെയേഴ്സ് സഫേർഡ്, എല്ലാ മ്യൂസീഷ്യൻസും, എല്ലാ പാട്ട് പാടുന്നവരും സഫേർഡ്, അവർക്ക് വേദന അനുഭവിച്ചിരുന്നു. ഫ്രം സം ഹിയറിംഗ് ലോസ്, ചില കേൾവി കുറവ് കാരണത്താൽ. ആൻഡ് ടു ഓഫ് ദം വേർ, അവരിൽ നിന്നുള്ള 2 പേരായിരുന്നു പാർട്ട്ലി ഡീഫ്, അവരിങ്ങനെ ഭാഗികമായിട്ട് ഇങ്ങനെ ബധിരരായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ എന്താ കാരണം? ദ നോയ്സ് ലെവൽ ഓഫ് ദ മ്യൂസിക് ദേ പ്ലേഡ്, അവർ വായിച്ചിരുന്ന മ്യൂസിക്കിൻ്റെ ലെവൽ, ആ മ്യൂസിക്കിൻ്റെ ആ ശബ്ദത്തിൻ്റെ ലെവല് റേഞ്ച്ഡ്, അതെന്തായിരുന്നു, അത് റേഞ്ചായി, അതായത് ആ തരത്തിലേക്ക് എത്തിയിരുന്നു. അതിങ്ങനെ പുറപ്പെടുവിച്ചിരുന്നത് ഫ്രം 1 അതായത് 105 to 105 to 115 അല്ലേ, 115, അതാ 105 മുതൽ 115 ഡെസിബിൾസ് അല്ലേ, 105 മുതൽ 115 ഡെസിബിൾസ് റേഞ്ചിലായിരുന്നു അവരെന്താക്കിയിരുന്നത്, അവർ വായിച്ചിരുന്ന എന്താ പറയുക ശബ്ദത്തിൻ്റെ ലെവല്. ആൻഡ് ദേ പ്ലേഡ് ഫോർ മോർ, മാത്രമല്ല ദേ പ്ലേഡ്, അവർ വായിച്ചു ഫോർ മോർ, ധാരാളം തന്നെ, എത്രത്തോളം ദാൻ 11 hours എവറി വീക്ക്, ഓരോ ആഴ്ചയും 11 മണിക്കൂറിനേക്കാൾ കൂടുതൽ അവരിങ്ങനെ ഇതേ ലെവലിൽ ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നിരുന്നു. അപ്പോൾ എന്തായാലും അവർക്ക് പറ്റിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ അല്ലേ. ഇറ്റ് ഈസ് എ ലെങ്ത് ഓഫ് ടൈം, അത് സമയത്തിൻ്റെ ദൈർഘ്യമാണ്. ഓഫൺ ഹവേഴ്സ് ആൻഡ് ഹവേഴ്സ്, പലപ്പോഴും മണിക്കൂറുകളോളം, അതും എങ്ങനെ, ഓഫ് ബീങ് എക്സ്പോസ്ഡ്, അതും പുറപ്പെടുവിച്ചുകൊണ്ട്, ടു ലൗഡ് നോയ്സസ്, ഉയർന്ന ശബ്ദത്തിലേക്ക് പുറപ്പെടുവിച്ചുകൊണ്ടുള്ള മണിക്കൂറുകളിൽ, അതൊക്കെ എന്താ ഇറ്റ് ഈസ് എ ലെങ്ത് ഓഫ് ടൈം അല്ലേ, ടൈമിൻ്റെ ഇതാണ്, ദൈർഘ്യമാണ് അത്. ദാറ്റ് ഡാമേജ്, അതെന്താക്കുന്നു, ഡാമേജ് ആക്കുന്നു, അവരെ നശിപ്പിക്കുന്നു. ദ സെൻസിറ്റീവ് പാർട്ട് ഓഫ് ദ ഇന്നർ ഇയർ, ആ ചെവിയുടെ ഉള്ളിലുള്ള അവരുടെ സെൻസിറ്റീവ് പാർട്ട്, ദുർബലമായ ഭാഗങ്ങളെയൊക്കെ ഡാമേജ് വരുത്തുന്നു ഇങ്ങനെ തുടരെയുള്ള ഈ എന്താ പറയുക മ്യൂസിക്. വാട്ട് ക്യാൻ യു ഡു, ഇനി എന്താ നിനക്ക് ചെയ്യാൻ കഴിയാമെന്ന് ചോദിക്കുന്നത്. ഇഫ് യു സ്റ്റാർട്ട് തിങ്കിങ് അബൌട്ട് ദി ഹാംഫുൾ എഫക്ട്സ് ഓഫ് നോയ്സ്, നീ ചിന്തിക്കുകയാണെങ്കിൽ അബൌട്ട് ദി ഹാംഫുൾ എഫക്ട്സ് ഓഫ് നോയ്സ്, ശബ്ദത്തിൻ്റെ തീക്ഷ്ണമായ പ്രതിഫലനത്തെ നീ ചിന്തിക്കുകയാണെങ്കിൽ, യു വിൽ ബിക്കം ക്വയറ്റർ യുവർ സെൽഫ്, നീ സ്വയം ശാന്തനായി തീരും. എന്തല്ലേ, അങ്ങനെ ചിന്തിച്ചു പോകും. ദർ ആർ മെനി സ്റ്റെപ്സ് യു ക്യാൻ ടേക്ക് ടു കട്ട് ഡൗൺ നോയ്സ്, അവിടെ ഒരുപാട് സ്റ്റെപ്സ്, എന്താ പറയുക, മുന്നിലേക്ക് നിനക്ക് ചുവടുവെപ്പുകളുണ്ട്. യു ക്യാൻ ടേക്ക് ടു കട്ട് ഡൗൺ നോയ്സ്, ശബ്ദത്തെ മുറിച്ച് കളയാനുള്ള ഒരുപാട് സ്റ്റെപ്സ്, ഓരോ പടികൾ നിനക്കുണ്ട്. അതായത് അറ്റ് സ്കൂൾ, നീ സ്കൂളിലാണെങ്കിൽ നീ എന്താണ് ചെയ്യേണ്ടത്? ഫോർ ഇൻസ്റ്റൻസ്, ഉദാഹരണത്തിന്, ഇൻസ്റ്റെഡ് ഓഫ് സ്ലാമിങ് ബുക്ക് ഓൺ എ ഡെസ്കിൻ്റെ മേലിൽ ബുക്ക് കൊട്ടിയടക്കുന്നതിന് പകരം പ്ലേസ് ദം ക്വയറ്റ്ലി, അതിനെന്താക്കണം എന്ന് ക്വയറ്റായിട്ട് ശാന്തമായിട്ട് അതിനെ വെച്ച് കൊടുക്കുക. ഇൻസ്റ്റെഡ് ഓഫ് വാക്കിംഗ് നോയ്സ്ലി ത്രൂ ദി ഹോൾസിൽ, അതായത് ഹാളുകളിലൂടെ വളരെ ശബ്ദത്തിലൂടെ നടക്കുന്നതിന് പകരം വാക്ക് ക്വയറ്റ്ലി, നല്ല ശാന്തമായിട്ട് നടക്കുക. ഇതൊക്കെയാണ് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയാവുന്നത്. ഇനി വീട്ടിലാണെങ്കിലോ, അറ്റ് ഹോം വീട്ടിലാണെങ്കിൽ, യൂസ് 1 മെക്കാനിക്കൽ ഡിവൈസ് അറ്റ് എ ടൈം, ഒരേ സമയത്ത് എന്താ പറയുക, മെക്കാനിക്കൽ, അതായത് നമ്മളെ മെഷീനുകൾ എന്തെങ്കിലും ഉണ്ടാവില്ല, ആ എന്താ പറയുക വസ്തുക്കളൊക്കെ നിങ്ങൾ വീട്ടിലാകുമ്പോൾ ഒരു സമയത്ത് നിങ്ങൾ എന്താക്കോ, ഒരു മെക്കാനിക്കൽ ഡിവൈസ് മാത്രം ഉപയോഗിക്കുക. ഇൻ അതർ വേർഡ്സ്, മറ്റു വേർഡിൽ പറയുകയാണെങ്കിൽ, ഡോണ്ട് റൺ ദി വാക്വം ക്ലീനർ ആൻഡ് ദി വാഷിംഗ് മെഷീൻ അറ്റ് ദി സെയിം ടൈം.
വാക്വം ക്ലീനർ, അതായത് നമ്മളെ എന്താ പറയുക പൊടികളൊക്കെ വൃത്തിയാക്കാൻ പറ്റിയ സാധനമാണ് വാക്വം ക്ലീനർ. അത് വാക്വം ക്ലീനറും വാഷിംഗ് മെഷീനും ഒരേ സമയത്ത് നിങ്ങൾ ഓടിപ്പിക്കരുത്, അതായത് പ്രവർത്തിപ്പിക്കരുത്. മാത്രമല്ല ടേൺ ഡൗൺ സ്റ്റീരിയോസ് എന്ന് പറഞ്ഞാൽ ടാപ്പുകളും റേഡിയോകളും ടാപ്പ് റെക്കോർഡേഴ്സും ആൻഡ് ടെലിവിഷൻ സെറ്റ്സ്, അതായത് ടി വികളും, ഇതൊക്കെ നിങ്ങൾ എന്താക്കുക, ടേൺ ഡൗൺ, അതൊക്കെ നിങ്ങൾ പൂട്ടുക, ഓഫാക്കുക. ആൻഡ് ഡോണ്ട് ടേൺ ഓൺ മോർ, കൂടുതൽ നിങ്ങൾ എന്താക്കരുത്, ടേൺ ചെയ്യുക, അതായത് ഓൺ ചെയ്യരുത്, ഓൺ അറ്റ് ദി സെയിം ടൈം, അല്ലേ? ഒന്നിനേക്കാൾ കൂടുതൽ വസ്തുക്കൾ നിങ്ങൾ ഒരേ സമയത്ത് നിങ്ങൾ എന്താക്കരുത്, ടേൺ ഓൺ ചെയ്യരുത് എന്നാണ് പറഞ്ഞത്. അതാ മെനി സിറ്റീസ് നോക്കുക, മെനി സിറ്റീസ് ഹാവ് പാസ്ഡ്, ഒരുപാട് സിറ്റികൾ, നഗരങ്ങൾ ഹാവ് പാസ്ഡ്, അവർ നടപ്പിലാക്കിയിട്ടുണ്ട് എ സ്ട്രോങ് ആൻറ്റി നോയ്സ് റെഗുലേഷൻ, ശക്തമായ ഒരു ശബ്ദവിരുദ്ധ നിയമങ്ങൾ ഒരുപാട് സിറ്റികൾ ഇപ്പോഴും എന്താക്കിയിട്ടുണ്ട്, പാസ്സാക്കിയിട്ടുണ്ട്, നിയമം വരുത്തിയിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ പ്രോഗ്രസ് എന്താണ്, അതിൻ്റെ പുരോഗതി ഈസ് ബീങ് മെയ്ഡ്, അതുണ്ടാക്കിയിട്ടുണ്ട് ടുവാർഡ്സ് എ ക്വയറ്റർ വേൾഡ്, മുന്നോട്ടേക്ക്, എ ക്വയറ്റർ വേൾഡ്, ഒരു ശാന്തമായ ലോകത്തെ മുന്നോട്ടേക്കുള്ള ഒരു ശാന്തമായ ലോകത്തെ അവർ പടുത്തുയർത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇഫ് വി വാണ്ട് ടു ഗെറ്റ് റിഡ് ഓഫ് ദി റാറ്റിൽ, നീ ആഗ്രഹിക്കുകയാണെങ്കിൽ ടു ഗെറ്റ് റിഡ് ഓഫ് ദി റാറ്റിൽ, അതായത് ചിലമ്പലിൻ്റെ ശബ്ദത്തെ പോലും ഒഴിവാക്കാൻ, ഗെറ്റ് റിഡ് എന്ന് പറഞ്ഞാൽ ഒഴിവാക്കുക, ഇല്ലാതാക്കാൻ നീ ആഗ്രഹിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വിസ്ഫോടനത്തെ, പൊട്ടിത്തെറിയെ നീ ഒഴിവാക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, ആൻഡ് റോർ ഓൾ റൗണ്ട് അസ്, നമ്മൾക്ക് ചുറ്റുമുള്ള ഓരോ ഗർജനങ്ങളെയും നീ ഒഴിവാക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, വി ഹാവ് ടു സ്റ്റാർട്ട് ബീങ് ക്വയറ്റ് അവർ സെൽഫ്, നമുക്ക് നമ്മൾ സ്വയം ശാന്തരായി തന്നെ മാറാൻ തുടങ്ങേണ്ടതുണ്ട്. നമ്മളാദ്യമാവണം, എന്നാലേ വി ഹാവ് ടു സ്റ്റാർട്ട്, നമുക്ക് തുടങ്ങേണ്ടതുണ്ട് ബീങ് ക്വയറ്റ്, വളരെ ശാന്തരായിക്കൊണ്ട് അവർ സെൽഫ്, നമ്മൾ സ്വയം. അപ്പം നമ്മൾ സ്വയം എങ്ങനെയൊക്കെ ശാന്തരാവാൻ കഴിയുമോ അതൊക്കെ നടപ്പിലാക്കിയിട്ട് നമ്മളെ ചുറ്റുമുള്ള ശബ്ദങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുമെന്ന് പറയുന്നു. നല്ലൊരു അടിപൊളി പാഠം തന്നെയാണ്. അപ്പോൾ എല്ലാവരും എന്താക്കുക, ഒരു പ്രാവശ്യം, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം എന്താക്കത്ത് ക്ലാസ് കേൾക്കുക, എന്നിട്ട് മനസ്സിലാക്കുക. എക്സാമാണ് വരുന്നത്, അതുകൊണ്ട് ഇനി അടുത്ത സമയത്തേക്ക് മാറ്റി വെക്കാനുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്കില്ല. അതുകൊണ്ട് എടുക്കുന്ന ക്ലാസ് അന്ന് തന്നെ ഉഷാറാക്കുക. അസ്സലാമു അലൈക്കും.